ഹലോ ഗൈസ്, ഓസ്ട്രേലിയൻ മല്ലു ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ പോലെ തന്നെ നല്ലൊരു അടിപൊളി ക്യാമ്പിങ്ങിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ക്യാമ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മെൽബൺ അടുത്തുള്ള ലേക്ക് ഈൽഡൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ക്യാമ്പിങ്ങിനെ കുറിച്ചാണ്. വാച്ച് ആൻഡ് എൻജോയ്. നോക്കാം, നമ്മുടെ ക്യാമ്പിങ്ങിന്റെ സൈറ്റ് അടുത്തോണ്ടിരിക്കുക. എന്നാ മനോഹരമായിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പാണ്. നോക്കി ഇത് കണ്ടോ, അടിപൊളിയല്ലേ. നോക്കി ഇവിടുത്തെ വെതർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് വണ്ടിക്കകത്ത് കാണാൻ അടിപൊളിയാണ്, നല്ല രസമാണ്. പക്ഷെ പുറത്ത് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അപ്പൊ നമ്മള് അങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നോക്കിയേ എന്നാ മനോഹരമായിട്ടുള്ള ഒരു ഭൂപ്രദേശമാണ്. നോക്കിയേ കേട്ടോ, ഭയങ്കര മലകളും നിബിഡ വനങ്ങളും ഒക്കെ ആയിട്ടുള്ള അതിൻ്റെ ഇടയ്ക്ക് കുറേ ഫാമും പശുക്കളൊക്കെ മേഞ്ഞ് നടക്കുന്ന ഫാമുകൾ. അടിപൊളി സ്ഥലമാണിത്. ഇത് മെൽബണിൽ നിന്ന് അധികം ദൂരമില്ല. മെൽബണിൽ നിന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2 മണിക്കൂർ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ, സിറ്റിയിൽ നിന്ന് 2 മണിക്കൂർ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ സ്ഥലത്തെത്തും. അപ്പോൾ സാധാരണ വണ്ടികൾക്കും ഒക്കെ വരാൻ പറ്റും. നമുക്ക് 4 വീൽ ഡ്രൈവ് വേണമെന്നൊന്നുമില്ല. നല്ല സൂപ്പർ ഒരു സ്ഥലമാണിത്. ലേക്ക് ഈൽഡനിലുള്ള ബിഗ് 4 ഹോളിഡേയ്സിൻ്റെ തന്നെ വേറൊരു ഗ്രൂപ്പാണ് ബ്രീസ് എന്ന് പറയും. ബ്രീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോളിഡേ പാർക്കാണിത്. അപ്പം അവിടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് അവർ റിസപ്ഷനൊക്കെ അടച്ചു. പക്ഷേ നമ്മൾ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ നിൽക്കാനാണ് പറഞ്ഞത്. അവർ ഉടൻ തന്നെ വരും. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ക്യാമ്പ് ചെയ്യാനായിട്ടാണ് പരിപാടി. അപ്പം നമ്മുടെ ജെറിബായും ഞാനും കൂടിയാണ് 2 നൈറ്റ് ഇവിടെ ടെൻ്റൊക്കെ അടിച്ച് സെറ്റായി ഒരു 2 ദിവസത്തേക്കുള്ള ക്യാമ്പിങ്ങിനാണ് വന്നിരിക്കുന്നത്. ഈ മരം കണ്ടോ, ഇത് എന്നാ രസമാണ്. നിൽക്കുന്നത് ഇതിലെ പൂക്കൾ കണ്ടോ, വാ പൊളിയല്ലേ കേട്ടോ. നമ്മുടെ നാട്ടിലെ കൊന്നയൊക്കെ പൂത്ത് നിൽക്കുന്ന അതുപോലത്തെ ഒരു ഇതിൻ്റെ പൂക്കളുണ്ടോ, ഇഷ്ടം പോലെ പൂക്കളത്. എന്ത് ഭംഗിയാണ് കേട്ടോ. ഒരു 2 ദിവസം അവധിയുണ്ട്. അപ്പോൾ ഞാൻ ചെറിയമായി ഓർത്ത് എന്നാൽ പിന്നെ 3 ദിവസം വെറുതെ കിട്ടിയതല്ല. അപ്പോൾ ഈ ഓസ്ട്രേലിയയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്നാ പറയുന്നത്, നമ്മൾ ഈ സമ്മർ ഒരു സീസൺ അങ്ങ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ മൊത്തം ക്യാമ്പിംഗ് ആണ്. അപ്പോൾ ഈ ലേക്ക് ഈൽഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയൊരു ഡാമുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ നമ്മുടെ ഇടുക്കിയിലൊക്കെ പോകുന്ന ആ ഒരു പ്രതീതിയാണ്. ഇഷ്ടംപോലെ മലനിരകളും ഒക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ് ലേക്ക് ഈൽഡൻ. ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്നലെ രാത്രിക്ക് ഇവിടെ വന്ന്, രാത്രിയല്ല ഒരു വൈകുന്നേരം ആയപ്പോഴാണ് വന്നത്. നല്ല അടിപൊളി ഒരു ക്യാരവാൻ പാർക്കാണിത്. ബ്രീസ് എന്നും പറഞ്ഞിട്ട്, ബ്രീസ് അല്ലെന്നുണ്ടെങ്കിൽ ബിഗ് 4 ഹോളിഡേ പാർക്ക് എന്നാണ് ഇവിടെ ലേക്ക് ഈൽഡനിലുള്ള. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി പാർക്കിലാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു സ്ഥലത്ത് ഒരു ഫ്രീ ക്യാമ്പിങ്ങിൻ്റെ സ്ഥലത്താണ് പോയത്. പക്ഷേ അവിടെ അന്ന് ഇന്നലെ അത് ഓപ്പൺ അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ ഇങ്ങോട്ട് വന്നു. ഇവിടെ 2 നൈറ്റിന് $50 ഉള്ളൂ. അപ്പോൾ നമ്മൾ ടെൻറ്റ് അടിക്കുന്നതുകൊണ്ടാണ് അത് ആ ഒരു റേറ്റ് കിട്ടിയത്. അത് നല്ല ലേക്ക് ഈൽഡനിൽ നിന്ന് വരുന്ന ഒരു അടിപൊളി ഒരു പുഴയുടെ തീരത്താണ്
ഈ പറഞ്ഞ സംഭവം ഇതുണ്ട്. അടിപൊളി ഒരു ലൊക്കേഷനാണ്. ഓക്കെ, ഇവിടെ ആൾക്കാർ കയാക്കിംഗ് ഒക്കെ ചെയ്യാനായിട്ട് ഇങ്ങനെ ഇതുണ്ട്, വലിയ ബോട്ടും ഒക്കെ ആയിട്ട് വന്നിട്ട് കയാക്കിംഗ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയൊരു ഏരിയ ഇത്. ഇഷ്ടംപോലെ വെള്ളമുള്ള നല്ലൊരു പുഴയാണ്. അത്യാവശ്യം നല്ല വീതിയുണ്ട്. നമ്മൾ ഇതുവരെ കണ്ട ഇതാ. അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റപ്പ്. ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ടിരിക്കുക. ഇതിപ്പോൾ ഒരു സ്പോട്ടാണ്. ഇത് അതിൻ്റെ അപ്പുറത്ത് വേറൊരു സ്പോട്ട്, അതിൻ്റെ അപ്പുറത്ത് 2 ക്യാരവാൻ അവർ ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള സ്പോട്ടുകളിലാണ് ഇവിടെ ഇങ്ങനെ. അപ്പോൾ ഈ ഒരു സ്പോട്ടാണ് നമ്മുടേത് കിട്ടിയിരിക്കുന്നത്. 37 എന്നാണ് നമ്മുടെ സ്പോട്ടിൻ്റെ നമ്പർ. അതുപോലെ അപ്പുറത്തും അങ്ങോട്ടൊരു 3-4 സ്പോട്ടും കൂടിയുണ്ട്. ഇതാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കൊച്ചു കുടിൽ ഇന്നത്തെ. ചെറുബായ്, എന്നാ പരിപാടി? കാപ്പി ഇടുവല്ലേ? അടിപൊളി, നല്ല വെതർ. അങ്ങനെയൊന്നുമില്ല. രാവിലെ ഞാൻ നൂഡിൽസ് ഉണ്ടാക്കി തന്നില്ലേ? മുട്ട നിങ്ങളാ ഉണ്ടാക്കിയേ. പിന്നെ കാപ്പി ഉണ്ടാക്കുമല്ലോ. അപ്പം ഗൈസ്, ഇതാണ് നമ്മുടെ സെറ്റപ്പ്. ഞാൻ നമ്മുടെ സ്വാഗ് നമ്മളിങ്ങനെ ഈ ഗസിബായിക്കകത്താക്കി. ജെറിബായിക്ക് അതുപോലെ ഒരു ടെൻ്റ് ഉണ്ട്. അതിനകത്ത് ഈ പറഞ്ഞ നിങ്ങൾ അതിനകത്തൊരു കട്ടിൽ സെറ്റ് ചെയ്തല്ലേ? അതാകുമ്പോൾ നിലത്ത് കിടക്കണ്ടല്ലോ. തണുപ്പുണ്ട്, അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു. ഇന്നലെ രാത്രിക്ക് ഈ പറഞ്ഞ പോലെ തണുപ്പുണ്ടായിരുന്നു. പക്ഷെ ഒരു രസമാണ് അല്ലേ? അടിപൊളി, താങ്ക് യു. ഇവിടെ പിന്നെ ഇതുപോലെ ഈ ഇലക്ട്രിക് ഫെസിലിറ്റി ഉള്ളതുകൊണ്ട് നമുക്കിപ്പോൾ കെറ്റിലൊക്കെ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് വയറ് കുത്തി ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇലക്ട്രിക് സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കാൻ പറ്റും. ഇതുണ്ട്, ഇതൊരു ഫീൽഡാണ്. ഇതിങ്ങനെ വെറുതെ ഇട്ടേക്കുന്ന ഒരു ഫീൽഡാണ്. ഇതുണ്ട്. അങ്ങനെ നമ്മൾ ഇന്ന് രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ അടുത്ത് സ്നോബ്സ് ക്രീക്ക് ഫോൾസ് എന്നും പറഞ്ഞിട്ടുള്ള ഒരു വാട്ടർഫോൾ ഉണ്ട്. അപ്പം അതൊന്ന് കാണാനായിട്ട് പോകാൻ നിർത്തി. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമ്മൾ ചുമ്മാ ഇങ്ങോട്ട് വന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പ്രത്യേകിച്ച് ഉദ്ദേശങ്ങളൊന്നുമില്ലായിരുന്നു. വെറുതെ വന്ന് റിലാക്സ് ചെയ്യുക, എൻജോയ് ചെയ്യുക, 2 ദിവസം എന്നാ പറയുന്നത്, ഒന്ന് ചില്ലാകുക. അത് മാത്രമായിരുന്നു ഇന്നത്തെ നമ്മുടെ പരിപാടി. അപ്പോൾ ഇന്ന് ഈ പറഞ്ഞ ലേക്ക് ഈൽഡൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു വാട്ടർഫോളാണ് സ്നോബ്സ് ക്രീക്ക് ഫോൾസ് എന്നും പറഞ്ഞുകൊണ്ട്. വലിയ സംഭവമൊന്നും അല്ലായിരിക്കും, ചെറിയൊരു വാട്ടർഫോളാണ്. ഏതൊക്കെയാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് വേറെ പരിപാടിയൊന്നും ഇല്ലാത്തതിൻ്റെയും കൂടി പേരിൽ എന്നാൽ പിന്നെ അതൊന്ന് കണ്ടേക്കാം. ആ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു ട്രാക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഓഫ് റോഡ് ചെയ്യാൻ പറ്റുമെന്നും കൂടി ഒന്ന് നോക്കിയിട്ട് പോരാ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ പേയ്മെൻറ്റ് അവർക്ക് എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് ഇന്ന് വരാൻ പറഞ്ഞപ്പോൾ ജെറിബായ് ഇത് പേയ്മെൻറ്റ് കൊടുക്കാനായിട്ട് അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇനിയുള്ള വിശേഷങ്ങൾ. ഗൈസ്, അപ്പോൾ നമ്മൾ പറഞ്ഞ സ്നോബ്സ് ഫോൾസിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ടുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാവൽ റോഡാണ്. ഇപ്പോൾ ഇവിടെ ഇച്ചിരി ടാർ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് നല്ല കയറ്റമാണ്. അതുപോലെ തന്നെ ഗ്രാവൽ റോഡാണ്. പക്ഷേ നമുക്ക് സാധാരണ കാറുകൾക്ക് വരാൻ പാകത്തിനുള്ള വഴിയാണ്. അപ്പോൾ അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ സാധാരണ കാറുകൾ ഇപ്പോൾ മെൽബണിലുള്ളവർക്കൊക്കെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വരുവാണെന്നുണ്ടെങ്കിൽ അടിപൊളി ഒരു എന്നാ പറയുന്നത്, വലിയ തിരക്കില്ലാത്ത എന്നാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ഒച്ചയൊക്കെ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ 2 വണ്ടിയുള്ളൂ ഇവിടെ. ഇറവേ വെള്ളച്ചാട്ടത്തിൻ്റെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. മുടിഞ്ഞ സൗണ്ട്. ലുക്കും അതുപോലെ മതിയായിരുന്നല്ലേ? ലുക്കും അതുപോലെ ആയിരിക്കാം. നമുക്ക് നോക്കാം. ഇതാണ് സ്നോബ്സ് ഫോൾസ്. ഇവിടെ മെയിൻ ഫോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100 മീറ്റർ ഇതിലെ അങ്ങോട്ട് ഇറങ്ങി പോകണം. അല്ല പിന്നെ കാസ്കേഡ്സ് എന്നും പറഞ്ഞുകൊണ്ട് 25 മീറ്റർ ഇങ്ങോട്ടും ഉണ്ട്. നമുക്ക് ഇവിടെ നിന്ന് താഴെ നിന്ന് അടിപൊളി നോക്കിക്കേ, സെറ്റപ്പ്. ഇത് കേട്ടോ, എന്താ ബ്യൂട്ടിഫുൾ.
ഗൈസ് നോക്ക്, ഇവിടെ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം പണിതിട്ടിട്ടുണ്ട്. നമുക്കിവിടെ നിന്ന് നമുക്ക് നമ്മുടെ വാഴച്ചാലൊക്കെ പോലെയുണ്ട്, വാഴച്ചാൽ. ജെറിഭായ്, നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടോ ഇതിനു മുമ്പ്? കണ്ടോ, പല പ്രാവശ്യം ലേക്ക് ഈൽഡൺ വന്നിട്ടുണ്ടെങ്കിലും ഇവിടെ വന്നിട്ടില്ല അല്ലേ? ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ വരണം. അത് പറഞ്ഞാ മതി. ഏതൊക്കെയാലും നമ്മുടെ നാട്ടിലെ വാഴച്ചാലൊക്കെ പോലെയുണ്ട്, ആതിരപ്പള്ളി വാഴച്ചാല്. അല്ല സത്യം പറഞ്ഞ വേണ്ടാന്ന് വെക്കല്ലേ. സത്യം പറഞ്ഞാലേ അതാ ഞാൻ പറയാൻ വരുമല്ലോ, നൂല് പോലെയുള്ള വെള്ളച്ചാട്ടമാണ്. പക്ഷേ ഇത് നല്ല രസമുള്ള വെള്ളച്ചാട്ടം. ഇവിടെ ഇച്ചിരി കൂടി വെള്ളം ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അവിടുന്ന് നല്ല സെറ്റായിട്ട് വന്നിരിക്കുന്നത് അതാണ്. അപ്പോൾ അവിടുത്തെ അടിപൊളിയായിരിക്കും. താഴത്തേതാണ് മെയിൻ വാട്ടർഫോൾ. നമുക്ക് ഇനി അങ്ങോട്ട് പോവാം. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കും. ഞാൻ അത് സത്യം. അത് അപ്പം അത് കഴിഞ്ഞു. അടുത്ത് നമ്മുടെ 100 മീറ്റർ അകലെയുള്ള മെയിൻ ഫോൾസിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അങ്ങോട്ട് നല്ല സ്റ്റെപ്പൊക്കെ കെട്ടി കൈവരിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം കുഴപ്പമില്ല, നല്ല സെറ്റപ്പ് സ്ഥലമാണ്. നൈസ് ക്ലൈമറ്റ്. പാർക്കയിലുമൊക്കെ വരണമെന്നുണ്ടെങ്കിൽ സ്നോബ്സ് ഫോൾസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മെയിൻ ഫോള്. സത്യം പറഞ്ഞാൽ ജെറിഭായ് പറഞ്ഞ പോലെ ഈ വിക്ടോറിയയിൽ ഇത്രയും വെള്ളമുള്ള ഒരു ഫോൾസ് കാണുന്ന ആദ്യമായിട്ടാണ്. സ്റ്റീവൻസൺ ഫോൾ ഉണ്ട്, ഗ്രാമ്പിയൻസിലുണ്ട്. ഗ്രാമ്പിയൻസിലുള്ളത് പക്ഷെ അതിൽ നല്ല ഇതാണ്. ഇവിടെ ഇച്ചിരി കൂടി വെള്ളം ഉണ്ടെങ്കിൽ ബെസ്റ്റ് ആയിരിക്കും. മറ്റേ ഇച്ചിരി നടക്കാനുണ്ട്. ഇതാകുമ്പോഴത്തേക്ക് അത്രയും നടക്കാനുണ്ട്. ഇത് നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മേരീസ്വെല്ലൊരു സ്റ്റീവൻസൺ ഫോൾ ഉണ്ട്. അതും വലിയ കുഴപ്പമില്ല, അത് അത്യാവശ്യം നല്ല. പൊളി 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 പൊളി. ഇത് കൊള്ളാം കേട്ടോ. ഇത് കിടുക്കാച്ചി ഓക്കെ. ഓയ്യോ, ജെറിഭായ് എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ വെള്ളച്ചാട്ടം? പൊളിച്ചല്ലേ? വിക്ടോറിയയുടെ നല്ല നൈസ് ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടം, കാണാൻ പറ്റിയൊരു സ്പോട്ടാണ്. അതെ. ഈ ലേക്ക് ഈൽഡൺ എന്ന് പറഞ്ഞാൽ വലിയ ദൂരവും ഇല്ല മെൽബണിൽ നിന്ന്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൂരമേ ഇല്ല. അപ്പോൾ ഇതന്നെ മേശയൊക്കെ എടുത്ത് നമ്മൾ ലഞ്ചിനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ഒന്ന് കുറവ് വരുത്തേണ്ട കാര്യമില്ല, കഴിക്കാനുള്ള സംഭവങ്ങളെല്ലാം ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണല്ലേ. അപ്പോൾ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടുന്ന് തിരിച്ചിങ്ങ് വരുന്ന വഴിക്കുള്ള അടിപൊളി ഒരു ലൊക്കേഷനാണ്. ആ കാണുന്നതാണ്, അങ്ങ് ദൂരെ കാണുന്നതാണ് ലേക്ക് ഈൽഡൻ്റെ വലിയ ഡാം. ഇതേടാ, ആ കാണുന്നതാണ് ഡാം. അപ്പോൾ അതിൻ്റെ താഴെ ഉള്ള വേറൊരു ലേക്കാണ് ഇത്. അപ്പോൾ അതിൻ്റെ തീരത്തുള്ള നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ തന്നെ നിർത്തി നമുക്ക് ലഞ്ച് കഴിച്ചേക്കാമെന്ന് ജെറിഭായ് പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ നിർത്താം. അപ്പോൾ ഇവിടെ ഇതേടാ എന്നാ രസം നോക്കി, ഇഷ്ടംപോലെ താറാവുകളൊക്കെയുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് കേട്ടോ.
നല്ല വെതറാണ് ഇന്ന്, അതാണ് അതിനകത്ത് ഹൈലൈറ്റ് ഇന്നത്തെ. ഇഷ്ടം പോലെ താറാവുണ്ട്. നമ്മളൊരു ഫുഡ് എടുക്കാൻ പോയ നേരത്തിന് നിങ്ങളെല്ലാം സെറ്റാക്കി. റാപ്പ് ചൂടാക്കി കഴിച്ചാലോ? റാപ്പും ചിക്കനും സെറ്റാക്കിയേക്കാം ഗൈസ്. അപ്പം നമ്മളിത് ഉച്ചക്കത്തെ ലഞ്ചും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അപ്പം നമ്മൾ ലേക്ക് ഈൽഡന്റെ 2 ലുക്കൗട്ട് കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇവിടുന്ന് ഇങ്ങനെ റൈറ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ലുക്കൗട്ട് ഉണ്ട്. ഇതാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ആ ലേക്ക് ഈൽഡന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഇവിടെ ഫോക്സ് ലുക്കൗട്ട് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മളിങ്ങനെ ലെഫ്റ്റിലേക്ക് പോന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വലിയൊരു മലയുടെ മുകളിലേക്കാണ് കയറി വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് എന്നാ പറയുന്നത്, നമ്മുടെ ആ ക്യാച്ച്മെൻറ്റ് ഏരിയ, വാട്ടർ ക്യാച്ച്മെൻറ്റ് ഏരിയ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നല്ലൊരു സീനിക് ആയിട്ടുള്ളൊരു വ്യൂ ആയിരിക്കും. ഓയ്യോ, ഇത് പൊളി വ്യൂ അല്ലേ? അടിപൊളി. നിങ്ങളിങ്ങോട്ട് കയറി വരുന്നില്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. നോക്കിയേ എന്താ വ്യൂ നോക്കിയേ. ലേക്ക് ഈൽഡന്റെ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള വ്യൂ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൗണ്ട് പിന്നിങ്കർ എന്നാണ് ഈ മലയുടെ പേര് കേട്ടോ. മൗണ്ട് പിന്നിങ്കർ ലുക്കൗട്ട് എന്നാണ്. ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ കിടിലം വ്യൂ ആണ്. അപ്പം ലേക്ക് ഈൽഡൻ വരുവാണെന്നുണ്ടെങ്കിൽ ഈ വ്യൂ ഒക്കെ കാണാനായിട്ട് മറക്കരുത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. ബൈക്കേഴ്സൊക്കെ വരുന്നുണ്ട്. ഇതാണ് പൊളി വ്യൂ, ഒരു രക്ഷയില്ല. താഴെ നമുക്ക് ശരിക്കുള്ള ഈൽഡൻ ഡാം കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് ലേക്ക് ഈൽഡന്റെ മെയിനായിട്ടുള്ള ഡാം ആണ്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാലാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആ വ്യൂ കാണാൻ പറ്റുന്നുള്ളൂ. അടിപൊളി. ഇതിനകത്തൊരു ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇതാണോ, ടൂറിസ്റ്റ് ബോട്ടാന്ന് തോന്നുന്നു. ഇതാണോ, ആൾക്കാരെ കൊണ്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ ഒരു ടൗൺ പോലെ കാണുന്നുണ്ട്. അവിടെ നിന്നാന്ന് തോന്നുന്നു ബോട്ടൊക്കെ പോയിരുന്നത്. ആണോ, അടിപൊളി. ഇതൊരു വലിയ ഡാമാണ് ഇവിടുത്തെ. ഈ മാൻസ്ഫീൽഡ് അതുപോലെ തന്നെ ജെയ്മിസൺ ആ ഒരു ഏരിയ വരെ ഇത് കവർന്ന് അവിടം വരെ ഉള്ള ഒരു വലിയൊരു ഏരിയയാണ് ഈ പറഞ്ഞ ലേക്ക് ഈൽഡൻ. മെൽബണിലേക്കുള്ള കുടിവെള്ളമൊക്കെ ഇവിടുന്നാണ് സപ്ലൈ ചെയ്യുന്നത്. അടിപൊളി. ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. ഇന്നിപ്പോൾ കാറ്റില്ലാത്ത കാരണം നല്ല രസമായിട്ട് കാറ്റില്ലാത്ത കാരണം അടിപൊളിയാണ്. ഇവിടെ ഈ രീതി ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. വുഡ്സ് പോയിന്റ് 30 മൈൽ അങ്ങോട്ട് എഴുതി വെച്ചേക്കുന്ന സംഭവങ്ങളെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടെ അങ്ങ് ഇരുന്നാലോ? അതെ, 2 രൂപ അടിച്ച് ഇവിടെ ഒരു ക്യാമ്പ്, മറ്റേ ക്യാമ്പിന്റെ ഇത് എടുത്തോണ്ട് വന്നാലോ? ഏതാ ടെന്റോ? ടെന്റൊക്കെ എടുത്തിട്ട് വരാം.
എടുത്തോണ്ട് വന്നിട്ട് ഇവിടെ ഇരുന്ന് നമ്മൾ ഈ നമ്മുടെ ഒരു കുഴപ്പം എന്താ പറയുക, നമ്മളിവിടെ വന്ന് ഇത് ഇങ്ങനെ കണ്ടിട്ട് ഓടി അങ്ങ് പോകും. അങ്ങനെയല്ല, നമ്മളിവിടെ വന്ന് ഇരുന്ന് ആസ്വദിച്ച് ഒരു 1/4 മണിക്കൂർ ഇവിടെ ഇരുന്നിട്ട് വേണം പോകാനായിട്ടല്ലേ. ഞാൻ പോയിട്ട് വരട്ടെ? നിങ്ങൾ പോയിട്ട് വാ, പോയി ടെൻ്റൊക്കെ എടുത്തോണ്ട് വാ. നമുക്ക് അടുത്ത ബൈക്ക് ട്രിപ്പ് ഇങ്ങോട്ട് വെച്ചാലോ. ഇവിടുത്തെ ബൈക്കേഴ്സ് ഒക്കെ വന്ന് നിൽപ്പുണ്ട്. നല്ല പോളി വ്യൂ ആണ്. എത്ര പേരുണ്ട് ഇവിടെ? ഒരാളല്ലോ? ഒരാളേ ഉള്ളൂ. അല്ല, കുറച്ച് മുമ്പ് ഒരു 3-4 പേര് അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു. ഗൈസ്, അപ്പോൾ ഇവിടുത്തെ വ്യൂ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത വേറെ ഒരു ലുക്ക് ഔട്ടും കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതുണ്ടോ, അവിടെ ഒരു പവർ ഹൗസ് ഒക്കെ ഉണ്ട്. ഇവിടുന്ന് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംഭവം കൂടി ഇവിടെയുണ്ട്. നമ്മുടെ മൂലമറ്റം പോലെയാണ്, ഇടുക്കി മൂലമറ്റം. അതേപോലെ കിടിലം വ്യൂ ആയിപ്പോയി പറയാൻ. അങ്ങനെ ഇതിലെയാണ്, ഇതിങ്ങനെ 1 വേ ആണ്. അപ്പം നമ്മളിപ്പോൾ കണ്ട ആ മലയുടെ പൊക്കത്തിലേക്ക് പോകുന്ന ഇതിലെ ഇങ്ങനെ ഒരു 1 വേ, അത് കഴിഞ്ഞിട്ട് ഇതിലെയാണ് വന്നത്. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ കണ്ട ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ച, മൂറ്റ് സീനാണ്. അതായത് നോക്കിയേ, ഇതുണ്ടോ 3 ബോട്ട് ആ താഴെ കൂടെ പോകുന്നു. അതിലൊക്കെ കാണാനായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ലൈൻ കമ്പനിയാണ്. ഇത് എത്ര കിലോമീറ്റർ, ഇതെനിക്ക് തോന്നുന്നു ഒരു 2-3 കിലോമീറ്ററിലും കാണും. ഇത് കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് വലിച്ചു വിട്ടേക്കുന്നത്. അതായത് ഇവിടെ ഇങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ട്. ഈ പോസ്റ്റ് കണ്ടോ, ഈ പോസ്റ്റിൽ നിന്ന് ഇത് ഏകദേശം ഒരു 4 കിലോമീറ്ററിലും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അങ്ങേ അറ്റത്താണ് ആ പോസ്റ്റ്. അത് കേട്ടോ, ഇത്രയും ദൂരത്ത് ഇങ്ങനെ ലൈൻ കമ്പി ഇടയ്ക്ക് ഒരു താങ്ങ് പോലും ഇല്ലാതെ വലിച്ചിട്ടേക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. കേട്ടോ, അവിടെ മരം ഇതാണ്. പിന്നെ അടുത്ത ഒരു ലൈൻ കമ്പി. ഏതായാലും ഇവിടെ നിന്നുള്ള സീൻ അടിപൊളിയാട്ടോ, നല്ല സീനറിയാണ് ഇവിടുന്ന്. ഇതിലെ കൂടെ ഇഷ്ടംപോലെ ബോട്ടേലിങ്ങനെ, സ്പീഡ് ബോട്ടേലൊക്കെ ഇങ്ങനെ ആൾക്കാർ ഇഷ്ടം പോലെ. എന്താ പൊളി വ്യൂ നോക്കി. ഗൈസ്, എന്നാ ചെയ്യണേ. അപ്പോൾ അങ്ങനെ നമ്മളത് ഈ പറഞ്ഞ മലയിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു അടിപൊളി ട്രാക്ക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും കയറാതെ എങ്ങനെയാ. അപ്പോൾ അത് കാരണം നമ്മൾ ആ ട്രാക്ക് ഒന്ന് പിടിച്ചേക്കാന്ന് ഓർത്തത്. ചെറിയ ഇതേണ്ട മേളിൽ കയറി പോയി കഴിഞ്ഞു. നമുക്കൊന്ന് പോയേക്കാം. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അവിടെ ക്യാമ്പിങ് പാടില്ലെന്ന് മാത്രമേ എഴുതി വെച്ചിട്ടുള്ളൂ. പക്ഷെ നമുക്ക് ട്രാക്കിൽ കൂടെ കയറാൻ പറ്റും. നല്ല ഓക്കെ ഞാൻ കയറി വരും. ട്രാക്ക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങനെ വിടാൻ പറ്റും. അടിപൊളി. വലിയ കട്ടിയുള്ള ട്രാക്കൊന്നുമല്ല, 4 വീൽ ഡ്രൈവ് ആണെങ്കിൽ കയറി വരാൻ പറ്റുന്ന ഒരു ട്രാക്കാണ്. കുഴപ്പമില്ല, സെറ്റ്. അവിടെയും ഇതുപോലെ തന്നെ ലുക്കൗട്ടോ എന്തെങ്കിലും കാണുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. കാണുമായിരിക്കും, നോക്കാം. അത്യാവശ്യം തെറ്റില്ലാത്ത ഒരു കയറ്റമാണ്. അടിപൊളി.
അതിന്റെ മേളിൽ വരെ വന്നു. ഗൈസ് ഇവിടെ പ്രത്യേകിച്ചൊന്നും ഇല്ല കാണാനായിട്ട്. അത് മരം വെട്ടിക്കളകാര് കുറച്ച് വ്യൂവിൽ കിട്ടിയാലേ അത് ശരിയാണ്. ഇവിടെ ഇതുപോലെയുള്ള ഒരു സംഭവം എല്ലാ കുന്നിൻ്റെ മുകളിലും ഉള്ളവരെ എനിക്ക് തോന്നുന്നു ഇത് ഈ സർവേക്ക് വേണ്ടിയിട്ട് വെച്ചേക്കുന്ന ഒരു സംഭവമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു സംഭവം മാത്രമേ ഇവിടെയുള്ളൂ. ഇത് ഇവിടെ വന്ന് ഈ കുറ്റി ഇങ്ങനെ കറങ്ങി നമുക്ക് തിരിച്ച് താഴേക്ക് പോകാൻ പറ്റും, അത്രേ ഉള്ളൂ. വേറെ സംഭവമൊന്നുമില്ല. നമ്മുടെ ലോ ഗിയറിൽ തന്നെ വരേണ്ടി വരും, അത്രയും വലിയൊരു കയറ്റമാണ്, അത്രേ ഉള്ളൂ. വേറെ സംഭവമൊന്നുമില്ല. ഈ മരങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ ഒന്ന് വെട്ടി കളഞ്ഞിരുന്നെങ്കിൽ നല്ല അടിപൊളി ഒരു വ്യൂ കാണാൻ പറ്റിയേനെ. ഇതുണ്ടോ, ഇത്രയൊക്കെ ഉള്ളൂ. ഇതുണ്ടോ, ചുമ്മാ ഇതുവഴി പോയപ്പോഴത്തേക്കും ഒരു രസം, അത്രേ ഉള്ളൂ. ഇങ്ങോട്ടുള്ള റോഡിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അതെ ഇതാണ്. ഈ അത്യാവശ്യം നല്ല ഇതുണ്ടോ, ഈ ടൈപ്പ് റോഡാണ്. അപ്പോൾ 2 വീൽ ഡ്രൈവ് ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പാടായിരിക്കും വരാൻ. 4 വീൽ ഡ്രൈവ് ആണെങ്കിൽ പോലും നല്ല ടയറൊക്കെ അല്ലെന്നുണ്ടെങ്കിലും ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതുണ്ട്, ഇതുപോലത്തെ ട്രാക്കാണ്. ഏതൊക്കെയാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഒരു ഓഫ് റോഡ് ചെയ്തില്ലെന്നുള്ള ഒരു ദുഃഖം വേണ്ട. വിഷമം വേണ്ട. അതെ അതെ അതെ. അതങ്ങോട്ട് മാറി.